പോലീസിനെതിരെ വ്യാപക പരാതികൾ ഉയരുന്ന കാലമാണിത്. ആലപ്പുഴ നൂർനാട് നിന്നുള്ളത് അതീവ ഗുരുതരമായ ഒരു പരാതിയാണ്. ഇരുചക്രവാഹനങ്ങൾ പോലീസ് തന്നെ നശിപ്പിച്ച ശേഷം യുവാക്കൾക്കെതിരെ കള്ളക്കേസെടുത്തു എന്നാണ് പരാതി. നൂർനാട് സ്വദേശി സാലു ഉൾപ്പെടെ 10 പേർക്കെതിരെയാണ് കേസെടുത്തത്. അതേസമയം പോലീസ് ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ തള്ളിയിടുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. പുതുവത്സര ദിനം രാത്രി 2:30 നൂർനാട് കരിമുളയ്ക്കൽ തുരുത്തി ക്ഷേത്രത്തിന് സമീപം യുവാക്കൾ തമ്മിൽ സംഘട്ടനമുണ്ടായി. സംഭവമറിഞ്ഞ് നൂർനാട് പോലീസ് സ്ഥലത്തെത്തിയതോടെ യുവാക്കൾ ഓടി രക്ഷപ്പെട്ടു. ഈ സമയം അവിടെയുണ്ടായിരുന്ന വാഹനങ്ങൾ പോലീസ് അലക്ഷ്യമായി കൈകാര്യം ചെയ്യുകയായിരുന്നു. വാഹനങ്ങൾ പലതും പോലീസ് തള്ളിയിട്ടു. ആരെയും പിടികൂടാൻ കഴിയാത്തതിനാൽ പ്രദേശത്തുണ്ടായിരുന്ന സാലു എന്ന യുവാവിനും സുഹൃത്തുക്കൾക്കുമെതിരെ പൊതുസ്ഥലത്ത് പ്രശ്നമുണ്ടാക്കിയതിനും വാഹനങ്ങൾ നശിപ്പിച്ചതിനും കേസെടുത്തു. എന്നാൽ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ പോലീസ് വെട്ടിലായി. പോലീസ് ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ തള്ളിയിടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. പോലീസിനെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഓടിയ കൂട്ടത്തിൽ ഞാൻ മറിഞ്ഞു വീഴുകയും എന്നെ അവിടെ വെച്ച് പോലീസുകാർക്ക് കിട്ടി. ആ കിട്ടിയ കൂട്ടത്തിൽ പോലീസുകാർ എന്നെ ലാത്തിക്ക് വെച്ച് അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. എന്നിട്ടാണ് ഈ സംഭവം നടന്ന സ്ഥലത്ത് എന്നെ കൊണ്ടുവന്നിട്ട് ഈ വണ്ടികളെല്ലാം എൻ്റെ മുന്നിൽ വെച്ചാണ് ഈ പോലീസുകാരെ തല്ലിപ്പൊട്ടിക്കുന്നത്. എന്നിട്ട് എന്നെ ഇവിടുന്ന് സ്റ്റേഷനിൽ കൊണ്ടുപോയി അകത്തോട്ട് കയറിയപ്പോൾ തന്നെ CI എൻ്റെ കൂടെ ഒരു ഇടി വന്നു. എന്നിട്ട് വരുന്നവനും പോകുന്നവരും അടിക്കാനും ഇടിക്കാനും എല്ലാം വന്നു. എന്നിട്ട് എന്നെ രാത്രിയിൽ ഉറങ്ങാൻ സമ്മതിച്ചില്ല. കണ്ണിലോട്ട് ഉറക്കം പിടിച്ച് വരുമ്പോഴാണ് ഇവർ വന്ന് ചീത്ത വിളിച്ചിട്ട് എനിക്ക് നടക്കട എന്ന് പറഞ്ഞിട്ട് 10 വിട്ട് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കും. കള്ളക്കേസെടുത്തതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകുമെന്ന് സാലു പറഞ്ഞു. എന്നാൽ വാഹനങ്ങൾ നശിപ്പിച്ചത് തങ്ങളല്ല എന്നാണ് നൂർനാട് പോലീസിന്റെ പ്രതികരണം. ഇരുചക്രവാഹനങ്ങൾ ഹാൻഡിൽ ലോക്ക് ആയതിനാലാണ് വലിച്ചിഴച്ചു കൊണ്ടുപോയതെന്നും പോലീസ് പറയുന്നു. യുവാക്കൾ മണിക്കൂറുകളോളം സ്ഥലത്ത് പ്രശ്നമുണ്ടാക്കിയിരുന്നു എന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ന്യൂസ് 18 ആലപ്പുഴ.